I greet everyone that in the name of the Lord Jesus. The Lord has enabled us to come and worship Him in truth and spirit. Why do we have the Word of God in the church? Is it just a part of a regular Sunday worship? When we don't have a sermon, do we feel like something's missing? Yes, it's good to have a sermon for our ministry. There is an importance to the Word of God for the outside and the inward. But there is something special when the Word of God is spoken. We read that in Timothy. 2 Timothy chapter 3 verse 16 and 17. எல்ல திருவெழுத்தும் தெய்வசுவாசியமாகையால் because all scripture is returned by the inspiration of God. கேட்கின்ற மனுஷர் அல்லെങ്കിൽ தெய்வத்தின்ட மனுஷன் சகல சல்பிரவர்த்திக்கும் வகப்பிராபிச்சு திகഞ്ഞவனாகணும். That it should thoroughly equip the man of God for every good work. അങ്ങനെ അവൻ സൽപ്രവൃത്തിക്കേ വകപ്രാപിച്ചു തികഞ്ഞവനാകേണ്ടതിനെ. So to equip him for every good work. ഈ ദൈവവചനം ശിശ്രൂഷിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഹല്ലേലൂയ ഗുണങ്ങൾ ഇതൊക്കെയാണ്. This is the benefits of hearing the word of God. ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാകുന്നു. It is good for doctrine, for reproof, for correction, for instruction in righteousness. അപ്പോൾ ദൈവവചന ശിശ്രൂഷ കൊണ്ട് So the word of God and the ministry of the word, even though it's not just some external things, there are words of instruction, there is corrections included, yes, there is doctrine for reproof. The word of God then is to bring you to every good work so that you can be complete. So we pray that today's word will also help you to reach eternity. For our meditation today, let us read Revelation chapter 7 verse 4. Revelation 7 verse 4. മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവർ 144,000 പേർ. And I heard the number of those who were sealed, 144,000 of all the tribes of the children of Israel were sealed. വെളിപ്പാട് പുസ്തകം വിശുദ്ധ തിരുവെഴുത്തിലെ ഒടുവിലത്തെ പുസ്തകമാണ്. We know that the book of Revelation is the last book of the Bible. അന്ത്യകാല സംഭവങ്ങൾ ചിട്ട ചിട്ടയായി വിവരിക്കുന്ന വിവരണ പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. The book of Revelation tells us about the things that should happen in the end times. മനുഷ്യന്റെ നഗ്നനേത്രങ്ങൾക്ക് മറഞ്ഞിരുന്ന സ്വർഗീയ വെളിപ്പാടുകളെ വരുവാനുള്ള ലോകത്തിലെ വിഷയങ്ങളെക്കുറിച്ച് The Lord is opening the curtain and telling us about what needs to take place that is not visible to our human eyes. By an angel, the Lord is giving a message and a revelation about himself to the Apostle John. The book of Revelation teaches us what will be the end of man. It also teaches us about the end and the Antichrist. We see a picture of the Lord Jesus coming down as a great king. We see about the lives of the righteous, what the lives they
they will achieve on the other shore and the rewards they will receive. യേശുവിനെ കൂടാതെ ജീവിക്കുന്ന ദുഷ്ടന്മാരുടെ നിത്യമായ അന്ധമായ ശിക്ഷാവിധി നാം കാണുന്നുണ്ട്. We can also see what will happen to the blind that are living without Jesus and their eternal punishment. മാനവ കുലത്തിന്റെ ഒടുക്കത്തെ ശത്രുവായ മരണം എന്നേക്കും നീങ്ങി പോകുന്നത് നാം ഈ പുസ്തകത്തിൽ വായിക്കുന്നു. In this book we see how our enemy death is for once and for all put away. സാത്താന്റെ അന്ത്യം എന്തായിരിക്കുമെന്ന് ഈ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. This last book teaches us about the end of Satan. വെളിപാട് പുസ്തകം ഒന്നാം അധ്യായം ക്രിസ്തുവിന്റെ ദർശനമാണ്. In the chapter 1 we see a vision about Christ. തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചുള്ള ദർശനം. Christ who is risen up and is full of glory. സുന്ദര പുരുഷനായ അത്ഭുത പുരുഷനായ തേജസ്പൂർണനായ ക്രിസ്തു. A Christ who is full of glory and the most beautiful one. രണ്ട് മൂന്ന് അധ്യായങ്ങളിൽ ഏഷ്യ മൈനറുള്ള ഏഴ് സഭയ്ക്കുള്ള ദൂതുകളാണ്. In chapter 2 and 3 we see the messages to the seven churches in Asia Minor. സഭയുടെ ദൂതൻ അല്ലെങ്കിൽ ശുശ്രൂഷകനാണ് വലിയ ദൂത് കൊടുക്കുന്നത്. And it is given to the leader of the church. ശുശ്രൂഷകനും സഭയ്ക്കുമുള്ള മെസ്സേജിൽ ഊന്നി പറയുന്നു ആത്മാവിനെ അനുസരിച്ച് നടന്നോണം. To the ministers and to the church it is saying to obey the spirit. തോന്നുന്ന പോലെ സഭ നടത്താൻ പറ്റുന്ന പോലെ തോന്നുന്ന പോലെ സഭയിൽ ഇരിക്കാൻ പറ്റില്ല. You cannot do what you want and do anything you that pleases you. ആത്മാവ് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. What the spirit is saying, the one who has ear, let him hear. ദൈവസഭയിലെ ശുശ്രൂഷകൾ മുഴുവൻ ആത്മനിയന്ത്രിതമായിരിക്കണം, ആത്മനിറവിലുള്ളതായിരിക്കണം. Everything that happens in the church of God needs to be under the control of the Holy Spirit. ഇല്ലെങ്കിൽ വായിൽ നിന്ന് ഉമിഴ്ന്നു കളയുവാനും പുറത്താക്കുവാനും മടിയില്ലാത്തൊരു ദൈവമുണ്ട്. There is a God who will spit you out if you don't. 4-5 അധ്യായങ്ങളിൽ chapter 4 and 5 ഭൂമിയിൽ നിന്നും മാറ്റപ്പെട്ട സഭയ്ക്ക് സ്വർഗ്ഗത്തിലെ ആരാധനയുടെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ലഭിക്കുന്നു. The church that is taken up from earth will get a true vision of worship. 24 മൂപ്പന്മാരും നാല് ജീവികളും സാറാഫുകളും കെരീബുകളും വീണു വണങ്ങി നമസ്കരിക്കുന്ന കുഞ്ഞാടിനെ ആരാധിക്കുന്ന സത്യ ആരാധനയുടെ വലിയ വെളിപ്പാട്. We can see a great revelation of the true worship of the lamb taking place in those chapters. 6 അധ്യായം മുതൽ 18 അധ്യായം വരെ from chapter 6 to 18 ഒന്നാം മുദ്ര പൊട്ടിക്കുന്നത് മുതൽ ഹല്ലേലൂയ മഹാപീഡനകാലം എതിർ ക്രിസ്തുവിന്റെ ഭരണകാലമാണ്. From the first seal being broken it is the time of the rule of the antichrist and the tribulation. 19 അധ്യായത്തിൽ in chapter 19 വിശുദ്ധന്മാരുടെ പ്രതീക്ഷയായ മഹാരാജാവായ യേശുക്രിസ്തു മേഘങ്ങളെ തേരാക്കി വരുന്ന മഹാരാജാവിന്റെ മടങ്ങിവരവ്. Our great king the Lord Jesus is going to break through the clouds and come back. Hallelujah. അവിടെ 20-ന്റെ 1 മുതൽ 10 വരെ വായിക്കുമ്പോൾ in chapter 21 through 10 ആയിരമാണ്ടല്ലെങ്കിൽ സഹസ്രാബ്ദ വാഴ്ച എന്നറിയപ്പെടുന്നു. It is talking about the millennial reign. 20-ന്റെ 11 മുതൽ 15 വരെയുള്ള 6 വാക്യങ്ങൾ in 2011 onwards ആബാലവൃദ്ധം ജനങ്ങളെയും ന്യായം വിധിക്കുന്ന വെള്ളസിംഹാസന ന്യായവിധിയാണ്. It is the white throne judgment. 21-22 അധ്യായങ്ങളിൽ in 22 and 23 പുത്തനാ മെരിശിലേ മില്ലല്ലി നമ്മുടെ കാന്തനായ യേശുവിനോട് ഒരുമിച്ച് സഭ യുഗായുഗമായി വാഴുന്ന അനന്ത നിത്യ വർണ്ണനയാണ് നാം കാണുന്നത്. It talks about how the church will reign with our Lord Jesus forever and ever in New Jerusalem. ഏഴാം അധ്യായം നാലാം വാക്യമാണല്ലോ നമ്മുടെ ഇന്നത്തെ ചിന്താ വിഷയം. We are thinking about chapter 7 verse 4 today. 7-ന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. From chapter 7 let me read from verse 1 through 8. അതിന്റെ ശേഷം ഭൂമിമേലും കടൽമേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റ് ഊതാതിരിക്കേണ്ടതിനെ നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിന്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നതും ഞാൻ കണ്ടു. അവൻ ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച നാല് ദൂതന്മാരോട് നമ്മുടെ ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. നാലാം വാക്യം മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു. ഇസ്രയേൽ മക്കളുടെ സകല ഗോത്രത്തിലും മുദ്രയേറ്റവർ 144,000 പേർ. യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റവർ 12,000, ഗാദ് ഗോത്രത്തിൽ മുദ്രയേറ്റവർ 12,000, ആശേർ ഗോത്രത്തിൽ 12,000, നഫ്താലി ഗോത്രത്തിൽ 12,000, മനശ്ശെ ഗോത്രത്തിൽ 12,000, ഷിമയോൻ ഗോത്രത്തിൽ 12,000, ലേവി ഗോത്രത്തിൽ 12,000, ഇസക്കാർ ഗോത്രത്തിൽ 12,000, സെബുലൂൻ ഗോത്രത്തിൽ 12,000, ജോസഫ് ഗോത്രത്തിൽ 12,000, ബെന്യാമിൻ ഗോത്രത്തിൽ മുദ്രയേറ്റവർ 12,000. ഇങ്ങനെ
ഈ വാക്യമാണ് നമ്മൾ ഇവിടെ വായിക്കുന്നത് So this is the portion that we read ഇനി നാലാം വാക്യമാണ് നാം ചിന്തിക്കാൻ എടുത്തിരിക്കുന്നത് And chapter 7 verse 4 is our main passage മുദ്രയേറ്റവരുടെ ഒരു വലിയ ഒരു സംഘത്തെ അവിടെ കാണുന്നു They see there is a witness of great number of people that have been sealed ക്രിസ്തീയ ലോകത്തിൽ ലളിയ ആത്മീയ തത്വശാസ്ത്രന്മാരുടെ തിയോളജിന്റെ ഇടയിലെ ഏറ്റവും വിവാദമായ ഡിബേറ്റ് വിഷയമാണ് ഇത് This is something that is hotly debated among the theologians ആരാണ് ഈ 144000 Who is this 144000 ആരൊക്കെ തർക്കിച്ചാലും വാദിച്ചാലും എവിടെന്നൊക്കെ തെളിവ് നിരത്തിയാലും ആർക്കും ഉത്തരം കൊടുക്കാൻ കഴിയാത്ത ഉത്തരമാണ് ഇത് There is an answer that is impossible to answer no matter what people sides people might take പല ഗ്രൂപ്പുകളും പറയുന്നു ഞങ്ങളാണ് ഈ 144000 Many groups say that they are the ones that are this group ചിലർ പറയുന്നു അന്തിക്രിസ്തുവിന്റെ കാലത്തെ മഹാപീഡ കാലത്തെ രക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന യഹൂദന്മാരാണെന്ന് പറയുന്നു Some people say that it is the Jewish people who would be saved during the antichrist ചിലർ പറയുന്നു വിവാഹം കഴിക്കാതെ ശിശൂഷ ചെയ്യുന്ന ഒരു കൂട്ടരാണെന്ന് പറയുന്നു Some people say that these are the men that never got married and they are these groups രണ്ട് സ്ഥലത്തും ഇത് കാണുന്നുണ്ടെങ്കിലും ഇത് എന്താണെന്ന് ഒരു വെളിപ്പാട് ആർക്കും കിട്ടിയിട്ടില്ല Even though it is seen twice there is not a clear description of what it is ഒരുപക്ഷേ ഇങ്ങനെ ആയിരിക്കാമെന്ന് ഞാൻ ഊഹിക്കുന്നു I assume that this is the way it is പഴയ ഗോത്രങ്ങൾ 12 the old 12 tribes അല്ലേ അപ്പോസ്തലന്മാർ 12 ആയതുകൊണ്ട് and because the apostles are also 12 ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പഴയ നിയമ വിശുദ്ധന്മാരും ദൈവത്തിന് വേണ്ടി ജീവിച്ച പുതിയ നിയമ വിശുദ്ധന്മാരുടെയും ഒരു സംഘമാണ് സ്വർഗ്ഗത്തിലുള്ളത് എന്നതിന്റെ ഒരു സൂചനയായിരിക്കാം ഇത് it may be indicating that the chosen ones from the old testament and the chosen ones from the new testament so a group of the believers of god may be what this is indicating അല്ലെങ്കിൽ ഊനമില്ലാത്ത കുഞ്ഞാടിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട പഴയ ഭക്തന്മാരും the people that have been saved by the blood of the lamb യേശുവിന്റെ രക്തത്താൽ നണത്താൽ വീണ്ടെടുക്കപ്പെട്ട പുതിയ നിയമ വിശുദ്ധന്മാരും and the ones that have been saved by the blood of jesus പരിശുദ്ധാത്മാവിന്റെ മുദ്രയേറ്റവർക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ only those who are sealed by the spirit can enter the kingdom of god ഇവിടെ നാം വായിച്ച വാക്യത്തിൽ here we read നാം വായിച്ചതല്ലേ മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു and i heard the number of those who were sealed ഇസ്രായേൽ ഗോത്രത്തിലെ 12 ഗോത്രത്തിൽ നിന്നും 12000 വീതം മുദ്രയേറ്റ 144000 പേർ the total of 144000 is 12 tribes times 1200 ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട യാക്കോബ് അഥവാ ഇസ്രായേൽ this is Jacob who was chosen of god യാക്കോബിന് ആൺമക്കൾ 12 പേരാണ് he had 12 sons കാലപ്പഴക്കത്തിൽ ആ 12 പേരുടെ പേരിൽ 12 ഗോത്രങ്ങൾ ഉണ്ടായി and by the names of these 12 there were 12 tribes ഇവിടെ നാം വായിച്ചത് മുദ്രയേറ്റവരുടെ കൂട്ടത്തിൽ ദാൻ എന്ന ഗോത്രത്തെ നാം കാണുന്നില്ല but in this group we don't see one of the sons Dan നാം പലവട്ടം അത് വായിച്ചു നോക്കൂ if you pay attention യാക്കോബിന് മക്കൾ 12 പേര് Jacob had 12 sons രൂബേൻ തുടങ്ങി ഹല്ലേലൂയ ബെന്യാമീൻ വരെ 12 മക്കൾ from Reuben to Benjamin 12 sons രൂബേൻ ശിമയോൻ ലേവി യഹൂദ ഇസഹാക്കർ നഫ്താലി ഗാദ് ആശേർ യോസേഫ് ബെന്യാമീൻ എന്ന് പറയുന്ന 12 മക്കൾ all 12 boys ആ 12 ഗോത്രത്തിലുണ്ടേയും പേരാണ് മുദ്രയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരിക്കുന്നത് and they are being called to receive the seal എന്നാൽ ദാൻ ആ 12 ഗോത്രത്തിന്റെ പേരിന്റെ കൂട്ടത്തിലില്ല but the tribe of Dan is missing എന്നാൽ 12 ഗോത്രത്തിൽ പെടാത്ത ജോസഫിന്റെ മകനായ മനശ്ശെ ആ ഗോത്രത്തിൽ ആ പേരിൽ ഉൾപ്പെട്ടു but Joseph has two sons Manasseh also included in it ദാനിന്റെ പേരില്ല Dan is not there മനശ്ശെയുടെ പേര് അതിൽ ഉൾപ്പെടുത്തി but Manasseh is added ഒരു കാര്യം ഉറപ്പാണ് one thing is for sure അല്ലേ പ്രതീക്ഷിച്ചിരുന്ന ദാൻ ഗോത്രം മുദ്രയേറ്റവരുടെ നടുവിലില്ല the one who expected to be sealed Dan is not included പ്രതീക്ഷിക്കാത്ത മനശ്ശെ ആ ഗോത്രത്തിൽ വന്നുപെട്ടു but the one that was not expecting it Manasseh is named in tribe ഇന്നുപകൽ ഭയത്തോടെ ഓർത്തുകൊള്ളണം oh pay attention with fear this morning ഭൂമിയിൽ പ്രതീക്ഷിക്കുന്ന പലരും നിത്യതയിൽ കാണുകയില്ല many people we expect on earth will be in heaven നാം പ്രതീക്ഷിക്കാത്ത പലരും സ്വർഗ്ഗസിംഹാസനത്തിൽ പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്ന കുഞ്ഞാടിനോടൊപ്പം കണ്ടിരിക്കും but many we don't expect on earth will be with the lord അങ്ങനെയെങ്കിൽ ഇന്നുപകൽക്കാലം ഈ ചിന്ത നിങ്ങൾക്ക് ഞാൻ കൈമാറുന്നു so let me bring this thought before you നാം ഒടുവിൽ കൈവിടപ്പെട്ടു പോകരുത് oh that we should not be left behind നാം ഒടുവിൽ കൈവിടപ്പെട്ടു പോകരുത് that we should not be left behind ഓടിയതും അധ്വാനിച്ചതും വെറുതെ ആകരുത് oh everything that we ran for should not be in vain ഓടിയതും പ്രാർത്ഥിച്ചതും വൃഥാവിലാകരുത് that we prayed for nothing ആത്മീയൻ എന്ന പേരിൽ ജീവിച്ചിട്ട് even though you lived as a spiritual man ഒടുവിൽ കൈവിടപ്പെട്ടു പോയാൽ if you are left behind നമ്മുടെ ജീവിതം എത്ര പരിതാപകരമായിരിക്കും poor our life would be ഭയത്തോടെ വിറയലോടെ കർത്താവിനെ സേവിക്കണം we need to serve the lord with fear and trembling ദാൻ യാക്കോബിന്റെ മകനാണ് ദാൻ was a son of jacob 12 ഗോത്രത്തിൽ പെട്ടവനാണ്
He is part of the 12 tribes. യാക്കോബ് തന്റെ മരണക്കിടക്കയിൽ 12 മക്കളെയും വിളിച്ച് അനുഗ്രഹവചനം ചൊല്ലുന്നു. We see Jacob bringing all 12 of his sons and giving them the blessing. ഉൽപ്പത്തി 49-ാം അധ്യായത്തിൽ ആ ചരിത്രം നാം വായിക്കുന്നുണ്ട്. We can see that in Genesis 49. എല്ലാ 12 മക്കൾക്കും കിട്ടിയ അനുഗ്രഹം ദാനിനും കിട്ടിയിട്ടുണ്ട്. Dan also received a blessing from Father Jacob. വാർദ്ധക്യത്തിൽ പിതാവ് കൊടുത്ത ആത്മീയ വചനത്തിന്റെ അനുഗ്രഹങ്ങൾ തലയിൽ ഏറ്റുകിട്ടിയവനാണ് ദാൻ. Dan also received on his head the blessing from his elderly father. നിത്യത്തിലേക്ക് മുദ്രയിട്ടവരുടെ കൂട്ടത്തിൽ ദാനിന്റെ പേരില്ല. But Dan is not part of the ones that are listed for eternity. ദൈവമക്കളെ ഏതാണ് ഈ മുദ്ര? What is this seal? എഫേസ്യ ലേഖനത്തിൽ വായിക്കുന്നു. We read in Ephesians. ആത്മാവ് എന്ന അച്ചാരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. We have received the seal of the Holy Spirit. വീണ്ടും എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ വായിക്കുന്നു. In Ephesians 4 we again we see. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. That do not grieve the Holy Spirit. അവനാണല്ലോ വീണ്ടെടുപ്പ് നാളിനായി നിങ്ങളെ മുദ്രയിട്ടിരിക്കുന്നത്. And it is by him that we are sealed for the eternity. വിശ്വാസത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് after going forward for faith വിശുദ്ധിക്കേണ്ടി ജീവിക്കുന്ന നമ്മെ and to live for purity we കരയും ചുളുക്കും വാട്ടവും മാലിന്യമില്ലാതെ ഒടുവിൽ അങ്ങേക്കരയിൽ നിർത്തുവാൻ oh to have be on the other shore without any fault നമ്മെ വിശുദ്ധിയോടെ ജീവിക്കുവാൻ പാപത്തെക്കുറിച്ച് നീതിയെക്കുറിച്ച് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തുന്ന പരിശുദ്ധാത്മാവ് the holy spirit who reminds us of our sins so that we can lead a holy life ഇന്ന് പകൽക്കാലം എനിക്ക് വേണ്ടത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ മുദ്രയാണ് what I need these days is a seal of the holy spirit ഈ വിശുദ്ധിയുടെ മുദ്ര എനിക്കില്ലെങ്കിൽ if I don't have the seal of holiness ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന മുദ്ര എൻ്റെ മേൽ ആത്മാവ് ഇടുന്നില്ലെങ്കിൽ if the holy spirit cannot put its seal on me ആത്മാവിനെ അനുസരിച്ച് ജീവിച്ചാൽ ജഡത്തിന്റെ ഇച്ഛ നാം നിവർത്തിക്കതില്ല if we follow after the holy spirit we will not live according to the flesh ആത്മാവിൽ നിറഞ്ഞു ജീവിച്ചാൽ പാപം അകത്ത് നിറയുവാൻ നാം സമ്മതിക്കതില്ല if we live according to the holy spirit we cannot go after sinful things ആത്മാവിൽ നിറഞ്ഞു ജീവിച്ചാൽ if we are filled with the spirit ദുഃഖവും നിന്ദയും അപമാനം വരുമ്പോൾ നമ്മുടെ ഉള്ളു നിറയുന്നത് സന്തോഷം കൊണ്ടായിരിക്കും when we are filled with sorrow instead we are filled with joy അങ്ങനെ മുദ്രയേറ്റവർക്ക് നിത്യതയിൽ പ്രവേശനമുള്ളൂ only those who are sealed will get eternity ഇവിടെ ദാനിന്റെ ഹല്ലേലൂയ അവസാനം വന്നപ്പോൾ മുദ്രയേറ്റവരുടെ കൂട്ടത്തിലില്ല but Dan is not among those who are sealed for eternity ദൈവമക്കളെ എന്തായിരിക്കാം ദാനിന് മുദ്ര ലഭിക്കാതെ പോയത് but why did Dan lose out on eternity അത് ഇന്ന് പകൽക്കാലം നാം തിരിച്ചറിഞ്ഞാൽ if we understood that this morning നമുക്കും ഒരുങ്ങി ക്രമീകരിച്ച് ജീവിക്കാം we can also prepare ourselves അല്ലെങ്കിൽ നാമും അന്ത്യനാളിൽ കൈവിടപ്പെട്ടു പോകും or in the end we will also be left behind നിങ്ങളുടെ സ്നേഹിതൻ എന്ന നിലയിൽ as your friend ദൈവവചനത്തിന്റെ ശിശ്രൂഷകൻ എന്ന നിലയിൽ as a servant of the word of god ആത്മാവിൽ നിങ്ങളോട് ദൂതു പറയുന്നു let me tell you in the spirit ഓ കൈവിടപ്പെട്ടു പോകരുത് do not be left behind ഒടുവിൽ നാം കൈവിടപ്പെട്ടു പോകരുത് at the end do not be left behind അതാത് സമയത്തെ ദൈവം തന്റെ സ്നേഹത്തിന്റെ ആത്മാവിൽ ദാനിനോട് സംസാരിച്ചിട്ടുണ്ട് the lord has spoken in his spirit of love to Dan over and over ദാനോട് ചൂണ്ടി കാണിച്ച ഒത്തിരി കുറവുകൾ നാം പുസ്തകത്തിൽ വായിക്കുന്നു in the word of god we can see the lord pointing out his faults ദാനേ നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പോരായ്മയുണ്ട് Dan you have this lacking ഈ വിഷയത്തിൽ നീ ക്രമീകരണം പ്രാപിക്കണം you need to get right with these things ഇങ്ങനെ പലവട്ടം ദാനിന്റെ മുഖത്തെ നോക്കി ദൈവാത്മാവ് സംസാരിച്ചിട്ടുണ്ട് so the lord has spoken to Dan over and over പക്ഷേ തന്റെ ജീവിതത്തിൽ വന്ന വൈകല്യങ്ങളും തെറ്റുകളും തിരുത്തുവാൻ താൻ തയ്യാറായില്ല but he was not willing to change his ways that was away from the word തന്റെ പിതാവായ യാക്കോബ് his father jacob ദാനെ കുറിച്ച് പറഞ്ഞ പ്രവചനങ്ങൾക്ക് അവൻ ചെവി കൊടുത്തില്ല he was not willing to listen to the prophecies his father said തന്റെ പിതാവിൽ കൂടെ ദൈവം സംസാരിച്ചത് അവൻ ഗൗരവമായി എടുത്തില്ല he did not take it serious what the father had said തന്റെ വാത്സല്യ ശ്രോതാക്കളെ oh children of god ദൈവാത്മാവ് നമ്മുടെ തെറ്റുകൾ അതാത് സമയം ചൂണ്ടിക്കാണിക്കുമ്പോൾ when the holy spirit points out your faults ദൈവവചനം നമ്മുടെ കുറവുകൾ നിരത്തി വെക്കുമ്പോൾ when the word of god shows your faults അത് നാം വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കണം we need to take it seriously നാം അത് ക്രമീകരണം പ്രാപിക്കണം we need to get right with god ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ ഉടനടി വരുത്തണം we need to make the changes we need immediately അതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ അവസാനം എന്ന് പറയുന്നത് that is the end of our spiritual life ആത്മീയ ജീവിതം തമാശയായി കളിക്കാനുള്ളതല്ലെന്ന് oh our spiritual walk is not a joke ജോലിക്ക് പോകുന്ന പോലെയല്ല ആലയത്തിൽ വരേണ്ടത് oh you don't go to work the same way you come to church നാല് പേരോട് സംസാരിക്കുന്ന പോലെയല്ല ആലയത്തിലെ ശുശ്രൂഷ ചെയ്യേണ്ടത് when you do ministry you don't do it like you joke around outside പാപം പിശാചിനോട് ചേർന്ന് കളിച്ചിട്ട് ആത്മീയം കളിക്കാൻ പറ്റില്ല oh if you play around with sin and satan you cannot play with god ഇന്ന് പകൽക്കാലം നമ്മുടെ ആത്മീയ ജീവിതം കരുപ്പിടിപ്പിക്കണം സ്വർഗ്ഗം പറയുന്നത് ആലോചന ഏറ്റെടുക്കണം we need to obey what the holy spirit is saying to us ദാനിനു വചനം ലഭിച്ചത് തന്റെ പിതാവായ യാക്കോബിൽ നിന്നാണ് ജേക്കബ്
the father gave the word to Dan. ഞാൻ വായിക്കുന്നു. Let me read. യാക്കോബ് ഉൽപ്പത്തി 49. Genesis 49. അതിന്റെ 1 2 വാക്യങ്ങൾ. In 1 and 2. അനന്തരം യാക്കോബ് തന്റെ പുത്രന്മാരെ അരികെ വിളിച്ചു. Jacob called his sons and said. വന്യവയോധികനായ യാക്കോബ്. Jacob who was old. ഏകദേശം 147 വയസ്സുണ്ട്. He has 147 years old. തളർന്ന മുടന്തുള്ള ഉളുക്കുള്ള ഒരു കാലും. He has a lame leg. അതിൽ ഊന്നി പിടിക്കുന്ന ഒരു വടിയും. He has a staff to hold on to. ആ വടിയുടെ അറ്റത്ത് ചാരി നിന്നുകൊണ്ട്. As he's leaning on a staff. കട്ടിലിന്റെ ഒരു മൂലക്കിരുന്നുകൊണ്ട്. In a corner he says. തന്റെ 12 മക്കളെയും പേര് വിളിച്ച് അനുഗ്രഹിക്കുക. He is blessing all 12 by name. കാലിന്റെ സ്വാധീനക്കുറവൊന്നും. Because of his leg. കണ്ണിന്റെ കാഴ്ചക്കുറവൊന്നും. Because of his eyes. ആദരത്തിലെ വചനത്തിന്റെ മൂർച്ച കുറച്ചില്ല. His voice from the Lord did not stop. പ്രായാധിക്യം കൊണ്ട് മങ്ങി പോകുന്നതല്ല സ്വർഗ്ഗം നിങ്ങൾക്ക് തന്നിരിക്കുന്ന വചനവും വെളിപ്പാടും. The word of God, his vision does not go down with age. കാലപ്പഴക്കം കൊണ്ട് മാറി പോകുന്നതല്ല. It does not go down with age. ഈ രാജ്യത്ത് വ്യാപരിക്കുന്ന രോഗത്തിന്റെ കടുതികളോ. Oh, the sickness that is in this country. ഒറ്റപ്പെട്ട വംശീയ കലാപങ്ങളോ. Oh, the things that are going on around us. അതൊന്നും ദൈവവചനത്തിന്റെ മാറ്റും വിശ്വസ്തതയും കുറയ്ക്കില്ല. It does not change the word of God. അന്നും ഇന്നും ഭക്തന്മാരുടെ ആദരത്തിൽ വചനം ഉണ്ടായിരിക്കും. Oh, in the lips of the saints of God will be the word of God. നിന്റെ വേദനയിൽ പാടുവാൻ നിനക്ക് ഒരു പാട്ടുണ്ട്. You have a song to sing in your sorrow. നിന്റെ ആഘോഷവേളയിലും സ്തുതി കുറയാതെ സ്തോത്രം പറയുവാൻ നിന്റെ ആദരത്തിൽ ദൂതുണ്ട്. In your time of joy there is also a word from the word of God. മുഖമാക്കാതെ പറയുവാൻ നിനക്ക് ഒരു വചനമുണ്ട്. You have a word from the Lord at all times. പ്രായത്തിനെ മങ്ങിക്കുവാൻ കഴിയാത്ത. Oh, there does not go down with age. ശാരീരിക ബലഹീനതയ്ക്ക് കെടുത്തുവാൻ കഴിയാത്ത. Your physical ailments can't stop this. ആത്മാവിന്റെ വെളിപ്പാടും വചനവും അകത്തുള്ളവർക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. I thank the Lord that has the word of God inside of you. യാക്കോബ് പറയുക. Jacob is saying. പുത്രന്മാരെ കൂടി വരുവീൻ. Gather around my sons. ഭാവികാലത്ത് നിങ്ങളോട് പറയാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കാൻ പോകുകയാണ്. Let me tell you what should befall you in the last days. എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ. Oh, parents that are listening to me. തലമുറയോട് പ്രസംഗിക്കാൻ നിങ്ങൾക്ക് ഒരു പ്രസംഗമുണ്ടോ? Oh, do you have a sermon for your children? കുഞ്ഞുങ്ങളോട് പ്രവചിക്കുവാൻ നിങ്ങൾക്ക് ഒരു പ്രവചനമുണ്ടോ? Do you have a prophecy for your generation? ആസാമിലും അരുണാചൽ പ്രദേശിലും ആംസ്റ്റർഡാമിലും മിസോറാമിലും പോയി പ്രസംഗിക്കുന്നതിനേക്കാൾ. More than preaching in all of these places. നമ്മുടെ കുഞ്ഞുങ്ങളോട് പറയുവാൻ നമുക്ക് ഒരു പ്രവചനം ഉണ്ടായിരിക്കണം. You need a prophecy for your generation. യാക്കോബ് തന്റെ പുത്രന്മാരോട് പ്രവചിക്കുന്നു. Jacob is speaking to his sons. യാക്കോബിന്റെ പുത്രന്മാരെ. Jacob my sons. കൂടി വന്ന് കേൾപ്പീൻ. Gather around and hear. നിങ്ങളുടെ അപ്പനായ ഇസ്രായേലിന്റെ മൊഴിക്ക് ചെവി തരുവീൻ. Your sons of Jacob listen to your father. മാതാപിതാക്കളെ ഹല്ലേലൂയ. Oh parents. ദൈവം നിങ്ങളെ പുരോഹിതന്മാരെ വെച്ചിരിക്കുന്നു. The Lord has put you as a priest. മാന്യശ്രോതാക്കളെ. Oh children of God. മാതാപിതാക്കന്മാരുടെ ആദരത്തിൽ കൂടെ ദൈവം സംസാരിക്കും. The Lord will speak to you through your parents. ദൈവദാസന്മാരിൽ കൂടെ ദൈവം സംസാരിക്കും. The Lord will speak through his servants. ശ്രദ്ധിച്ച് വചനങ്ങൾ കേൾക്കണം. Pay attention to his word. ദൈവവചനത്തിന് ചെവി കൊടുക്കണം. Pay ear to his word. അന്ന് തന്റെ പിതാവിൽ കൂടെ ലഭിച്ച വചനത്തിന് ദാൻ വില കൊടുത്തിരുന്നുവെങ്കിൽ. If Dan had paid attention. നിത്യായ ജീവന് വേണ്ടിയുള്ള സ്വർഗയാത്രയിൽ. In his journey to go to heaven. തന്റെ സ്വർഗീയ ഓഹരിയുടെ മുദ്ര നഷ്ടപ്പെടുത്തില്ലായിരുന്നു. He would not have lost his seal. മുദ്രയേറ്റവരുടെ കൂട്ടത്തിൽ. In the ones that had the seal. ദാൻ എണ്ണപ്പെടാതിരിക്കാൻ. Dan was not in that group. ധാരാളം കാരണങ്ങൾ പരിശുദ്ധാത്മാവ് എനിക്ക് വചനത്തിൽ കൂടെ കാണിച്ചു തന്നു. The Holy Spirit is showing me many things in the world. അതെല്ലാം ഇന്ന് രാവിലെ പങ്കുവെക്കുവാൻ എനിക്ക് സമയമില്ല സാഹചര്യമില്ല. I don't have the time to go through all of them. ഇന്ന് രാവിലെ നിങ്ങളോട് പറയുവാൻ ചില കാരണങ്ങൾ ആത്മാവ് എന്നെ നിർബന്ധിക്കുന്നു. But the Holy Spirit is reminding me to say a few things. എന്തുകൊണ്ടായിരിക്കാം? Why? ആവേശത്തോടെ ഇറങ്ങി തിരിച്ചിട്ട്. Dan who started out with great zeal. ദർശനമുള്ള കുടുംബത്തിൽ പിറന്നിട്ട്. He had a great vision in his family. ഭക്തന്മാരുടെ സഹോദരനായിരുന്നിട്ട്. He was the brother of the saints of God. പൈതൃകം കൊണ്ട് നടക്കുന്ന കുടുംബത്തിൽ ഇരുന്നിട്ട്. He was in this great spiritual heritage. വിശ്വാസ വീരനായിരുന്ന അബ്രഹാമിന്റെ ലളിയ കൊച്ചുമകനായിരുന്നിട്ട്. Even though he was a grandson of Abraham the warrior of faith. ഭക്തനായിരുന്ന ഇസഹാക്കിന്റെ കൊച്ചുമകനായിരുന്നിട്ട്. Even though he was a descendant of Isaac. ദൈവത്തിന്റെ പ്രഭുവായിരുന്ന യാക്കോബിന്റെ മകനായിരുന്നിട്ടും. Even though he was the son of Jacob. എന്തുകൊണ്ട് ലളിയ നിത്യത നഷ്ടപ്പെട്ടു? Why did he lose eternity? പെന്തക്കോസ്തിന്റെ മൂന്നാം തലമുറയാണെങ്കിലും. Even though you were the third generation in the Pentecostal faith. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന്റെ മുദ്രയില്ലെങ്കിൽ നിത്യത സ്വപ്നമായി മാറും. If you don't have the seal of the Holy Spirit, you are lost for eternity. കുടുംബത്തിന്റെ സ്ഥാനം നോക്കിയല്ല. Not based on your family heritage. അബ്രഹാമിന്റെ ടൈറ്റിൽ നോക്കിയല്ല. Not by the title of Abraham. ഇസഹാക്കിന്റെ പൈതൃകം നോക്കിയല്ല. Not by Isaac's title. യാക്കോബിന്റെ കരുത്ത് നോക്കിയല്ല. Not looking at the power of Jacob. ആത്മാവിന്റെ ജീവിതം നോക്കി അക്കരെ നാട്ടിലെ യാത്ര സ്വർഗ്ഗം നമുക്ക് തരുന്നത്. Oh, the Lord gives us that journey to the other shore based on the Holy Spirit. ദാനിന്റെ ജീവിതത്തിൽ ദൈവം ചൂണ്ടിക്കാട്ടി കുറവുകൾ. Oh, Dan was missing what in his life. ഇന്ന് രാവിലെ നമ്മളോട് സംസാരിക്കുമ്പോൾ. So if that
God is being spoken to you, nedumbaadu veenu kariyvan thayaraya, if you are willing to bow down, yettu paranju ubekshichu kramigiranam avanu cheyvan thayaraya, if you are willing to confess with your mouth and forsake it, innu raavile nam kattathu pole, as we heard this morning, munnottulla jeevithayathrayil, oh, in your days forward, siyon parvatham lakshyamaakkiyulla ottathil, oh, in your running for Zion, thodangiyathinte idakku vechu uppu thoonayi theeradirikkanadine, so that you do not become a pillar of salt, purakottu nokkada munnottu nokki oduvan, you need to run forward, not backwards, nee ee pradeshathangum nilkaadirikkuvan, so that you don't stop anywhere here, oh, jeevarakshakkai odikkonam, you need to run for your safety, deharakshayude kaaryangala nammal koodalum cheyyunnathu, we are worried about our flesh more than anything, pakshe lothinum kudumbathinum kittiya dooth, but the word that came to Lot, ningal deharakshakku vendiyalla odanadhu, you don't run for your body, ജീവരക്ഷയ്ക്ക് വേണ്ടി ഓടിക്കണം. You need to run for your life. തിമോത്തിയോസിനോട് പറഞ്ഞു, to Timothy, നീയോ ദൈവത്തിന്റെ മനുഷ്യനാണല്ലോവേ, oh, you are for the Lord, ഇവയെ വിട്ട് ഓടിക്കൊണ്ട്, run after, resist these things, നിത്യജീവനെ മുറുകെ പിടിച്ചുകൊള്ളുക, you need to hold on to dear life, ഇന്ന് രാവിലെ ഓടേണ്ടത് നിത്യജീവന് വേണ്ടിയാ, we need to run for eternal life this morning, ഇല്ലെങ്കിൽ കൈവിടപ്പെട്ടു പോകും, otherwise you will be left behind, എന്തൊക്കെയാണ് ദാനിന്റെ ജീവിതത്തിലെ കുറവുകൾ, so what was Dan missing, ഒരു നാല് കാര്യങ്ങളെങ്കിലും പറയുവാൻ ഞാൻ അല്ലേ ഉത്സാഹിക്കാം, I want to say at least four things. ഒന്നാമത്തെ കാരണം, the first reason, ഉൽപ്പത്തി 49, in Genesis 49, അതിന്റെ 17-ാം വാക്യം, in verse 17, പിതാവ് വെളിപ്പെടുത്തുന്നു, the father is saying, ദാൻ വഴിയിൽ ഒരു പാമ്പും പാതയിൽ ഒരു സർപ്പവുമാകുന്നു, Dan shall be a serpent by the way and a viper by the path, അവൻ കുതിരയുടെ കുതികാൽ കടിക്കും, പുറത്തു കയറി അവൻ മലർന്നു വീഴും, that bites the horse's heel so that its rider shall fall backward, ദാനിനെ നോക്കിയിട്ട് പിതാവ് പറയാ, so looking at Dan the father is saying, നമ്മുടെ കുഞ്ഞുങ്ങൾ മുന്നോട്ട് വരുമ്പോൾ, as our children are going forward, അവർ അകത്ത് ചുരുണ്ട് കിടക്കുന്ന മറഞ്ഞു കിടക്കുന്ന പിശാചിന്റെ പ്രവൃത്തികളെ കാണുന്ന വെളിപ്പാട് എന്റെ കണ്ണുകൾക്ക് കിട്ടട്ടെ എന്ന് ഇന്ന് രാവിലെ ആത്മാവിൽ പ്രാർത്ഥിക്കണം. I am praying in my spirit that we get the vision for the serpents that are inside the hearts of our generation. ദാൻ അടുത്തു വരുമ്പോൾ, oh, as Dan is coming, യാക്കോബ് പറയുകയാ, Jacob is saying, പുറം കണ്ണുകൊണ്ട് കണ്ടല്ല പറയുന്നത്, not with his outward eye, അക കണ്ണുകൊണ്ട് പറയുന്നു, but with his inner eye, ഇവൻ വഴിയിൽ ഒരു പാമ്പാണ്, he is a serpent on the way, പാതയിൽ ഒരു സർപ്പമാണ്, he is a viper by the path, അവൻ കുതിരയുടെ കുതികാൽ കടിക്കും, he will bite the horse's heel, ആ കുതിരയുടെ പുറത്ത് ആരെങ്കിലും കയറിയാൽ, if anyone is riding on that horse, അവൻ മലർന്നടിച്ചു വീഴും, they will fall backwards, ഇവിടെ പാമ്പിന്റെ വിഷവും, oh, the poison of the serpent, സർപ്പത്തിന്റെ ചതിയും വഞ്ചനയും എല്ലാം ദൈവാത്മാവ് ദാനിൽ കാണുകയാണ്, the holy spirit is seeing the deceit of the viper in Dan, പ്രിയരെ, ഇന്ന് പകൽക്കാലം നമ്മുടെ സ്വഭാവം എങ്ങനെയാ, how is our behavior, പാമ്പിനെ പോലെ വിഷം ചീറ്റുന്ന പ്രകൃതിയാണ് നമുക്കുള്ളത്, do we have poisonous behavior like the serpent, റോമാ ലേഖനം 3-ാം അധ്യായം, in Romans 3, അതിന്റെ 13-14 വാക്യങ്ങൾ, 13 and 14, അവരുടെ തൊണ്ട തുറന്ന ശവക്കുഴി, their throat is an open tomb, നാവ് കൊണ്ട് അവർ ചതിക്കുന്നു, with their tongues they practice deceit, അപ്പോൾ പൗലോസ് പറയുന്നു, apostle Paul is saying, സർപ്പവിഷം അവരുടെ ആദരങ്ങൾക്ക് കീഴേ ഉണ്ട്, the poison of the asps is under their lips, അവരുടെ വായിൽ കയ്പും ശാപവും നിറഞ്ഞിരിക്കുന്നു, their mouth is full of cursing and bitterness, ഓ, ഇന്ന് പകൽക്കാലം പ്രത്യക്ഷമായിട്ടല്ലെങ്കിലും, even though it is not clear, പരോക്ഷമായി ചതുവും വഞ്ചനയും സൂത്രവും ഭീഷണവും ഭീഷണിയും ഒക്കെ നമ്മുടെ അധരത്തിൽ നിന്ന് പുറത്തു വരാറില്ലേ, does not our lips come out at least with cursing or bitterness or things of deceit, വിദ്വേഷവും വെറുപ്പും ഒളിപ്പിച്ചു വെച്ച വാക്കുകൾ നമ്മുടെ അധരത്തിലില്ലേ, in our lips isn't there hidden words of hate, കുതിരയുടെ കുതികാൽ കടിക്കുന്നത് പോലെ, just as the horse's heel is bit, എത്ര പേരെ നാം മുറിവേൽപ്പിച്ചിട്ടുണ്ട്, how many people have we bit and hurted, എത്ര കുടുംബങ്ങൾക്ക് നാം വേദനയായി മാറി, how many families have we caused pain, ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും മാതാപിതാക്കൾക്ക് നമ്മുടെ വാക്കുകൾ കൊണ്ട് മുറിവുണ്ടായിട്ടുണ്ട്, with our parents or siblings, how many times have we hurt them, സർപ്പം കൊത്തുന്ന പോലെ, as the serpent bites, അണലി കടിക്കുന്നത് പോലെ, as the viper bites, എത്ര പേരുടെ ഉള്ളിലേക്ക് നിരാശ നാം കടത്തി വിട്ടിട്ടുണ്ട്, how many people have we brought to depression, എത്ര പേരുടെ കഷ്ടതയിലേക്ക് നാം ആക്കിയിട്ടുണ്ട്, how many people have we put in pain, എത്ര ആത്മീയ യോദ്ധാക്കൾ മലർന്നടിച്ചു വീണു, how many servants of God have fallen, പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന, many people that were useful, നന്നായി പാടിക്കൊണ്ടിരുന്ന, people that used to sing, നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന, they used to pray well, നന്നായി ശുശ്രൂഷിച്ചവർ, they used to minister well, പ്രയോജനപ്പെട്ടവർ, people that were useful, നിങ്ങളുടെ ഒരു വാക്ക് നിമിത്തം, by your one word, കുതിരയുടെ പുറത്തു നിന്ന് യോദ്ധാവ് വീഴുന്നതുപോലെ, just as this person riding falls down, ദൈവ
സഭയ്ക്ക് പ്രയോജനപ്പെട്ടുകൊണ്ടിരുന്ന people that were useful for the ministry കുതിരപ്പുറത്ത് കയറി പായുന്നത് പോലെ as they are going forward in the horse പടക്കുതിരയെ പോലെ പായുന്ന as they are fighting as a warrior നാം തകർത്തു കളഞ്ഞിട്ടുണ്ട് we have destroyed them by our words പക്ഷേ ഈ വഞ്ചന സ്വഭാവമുള്ളവരെ but if you have this deceitful behavior വാക്കുകൾ പാപ കാരണമാണെന്നോ oh they don't realize that their words are sinful നാം ചെയ്യുന്നത് തെറ്റാണെന്നോ തിരിച്ചറിയുന്നില്ല they don't understand what they're doing is wrong പക്ഷേ ഇന്ന് പകൽക്കാലം തിരിച്ചറിയണം but understand this morning സർപ്പവിഷവും മണലിവിഷവും ഒക്കെ നമ്മുടെ ആദരത്തിലുണ്ടെങ്കിൽ if our lips has this poison of the snake നിത്യതയുടെ വക്കിൽ മുദ്ര ഏൽക്കാൻ നമ്മുടെ ലിസ്റ്റിലേക്ക് നിങ്ങളെ തള്ളിക്കളയും oh we will not receive the seal of eternity yesu paranju oh the lord said hallelujah manushan parayna oro nisara vaakinum every silly word that comes out of the lips of man naaye vidhi divasathil nam kanakku kodukkendi varum we need to give account on the day of judgment manushan parayna edu nisara vaakinum every word idle word nithyadayil enni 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 kanakku parayendi varum we need to give account on eternity dan mudrayal kaathavada kootathil pettu poyathu dan was part of the ones that were not sealed sarpavishavum paambinte chadiyum vanjanayum marachu It is because he had the life of a serpent or a viper underneath him. 12 മക്കളെ കുറിച്ചും യാക്കോബ് പറയുന്നുണ്ട്. All 12 children Jacob says. പക്ഷേ ദാനിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ But after speaking about Dan, നമുക്ക് കാണാം വിശ്വാസ കണ്ണുകൊണ്ട് കാണാം. We can see with our spiritual eyes. ഹൃദയം തകർന്ന ഒരു പ്രാർത്ഥനയെ അപ്പച്ചൻ പ്രാർത്ഥിച്ചു. We see the father praying a prayer with his heart broken. ദാനിൽ മറഞ്ഞു കിടക്കുന്ന സർപ്പവും Oh the serpent that is broken in him. അവനിൽ ഒളിഞ്ഞു കിടക്കുന്ന വിഷവും കണ്ടപ്പോൾ When he saw the poison in എന്താ അപ്പച്ചൻ പ്രാർത്ഥിച്ചത് you know what he prayed ഉൽപ്പത്തി 49:18 verse 18:49 യഹോവേ ഞാൻ നിന്റെ രക്ഷയ്ക്കായി കാത്തിരിക്കുന്നു I have waited for your salvation O Lord എന്താ അതിന്റെ അർത്ഥം what does that mean ഇവൻ നന്നാകണമെങ്കിൽ if this person is to get better ദൈവം രക്ഷിച്ചാലേ ഇവനൊരു ഭാവിയുള്ളൂ only if the Lord gives us salvation ഇവന്റെ അകത്തെ വിഷം പുറത്തു പോകണമെങ്കിൽ if poison is to leave ലോകം അകത്തു കയറി oh the world has gotten in him അകത്തു കയറി sin has gotten in him പിശാച് സിംഹാസനം വെച്ചിരിക്കുന്നു oh satan is ruling over him ഇന്ന് പകൽ നാം പ്രാർത്ഥിക്കൂ oh can you pray this morning കർത്താവേ രക്ഷിക്കണേ lord save him ഞങ്ങളുടെ തലമുറകളെ രക്ഷിക്കണം save my generation എനിക്ക് ഒരു രക്ഷ വേണം I want your salvation എന്റെ ആദരത്തിന് ഒരു വിടുതൽ വേണം my lips need your salvation ഓ കരുണയ്ക്കായി പ്രാർത്ഥിക്കുക oh can you pray for the mercy തിരുവെഴുത്തിൽ പിശാച് എല്ലായിടത്തും പിശാചിന്റെ പ്രതീകമാണ് oh the snake always represents satan ഏദൻ തോട്ടത്തിൽ ആദം ഹവ്വമാരെ വഞ്ചിച്ച സർപ്പം the same snake that deceived adam and eve in garden പുസ്തകത്തിൽ മഹാസർപ്പമായി ഡ്രാഗൺ ആയി വെളിപ്പെടുന്നു it is seen as a dragon in the book of revelation ഉൽപ്പത്തി പുസ്തകത്തിൽ ഏദൻ തോട്ടത്തിൽ പാമ്പിന്റെ വിജയം കാണാം we can see the victory of satan in the garden of eden പുസ്തകത്തിൽ പാമ്പിന്റെ മഹാസർപ്പത്തിന്റെ പരാജയം കാണാം but in the book of revelation we see how this dragon is defeated ഉൽപ്പത്തി പുസ്തകത്തിൽ പാമ്പിന്റെ വഞ്ചന മൂലം മനുഷ്യനെ ഏദൻ പരദീസ നഷ്ടപ്പെടുന്നു we see in genesis how man lost the garden and paradise എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ but in the book of revelation പാമ്പിന്റെ പരാജയ നിമിത്തം നമുക്ക് ജീവവൃക്ഷത്തിന്റെ പരദീസയുടെ ഓഹരി ലഭിക്കുന്നു by the defeat of the snake we are able to receive eternal life വെളിപ്പാട് 12 in revelation 12 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ 7 through 11 പിന്നെ സ്വർഗ്ഗത്തിൽ മഹായുദ്ധം ഉണ്ടായി there was a great war in heaven മീഖായേലും അവന്റെ സകല ദൂതന്മാരും സർപ്പത്തോട് പടവെട്ടി അവന്റെ ദൂതരുമായി സർപ്പവും പടവെട്ടി ജയിച്ചില്ല michael and his angels fought the dragon and the angels also fought and they were not victorious ആയോട്ട് നാം വായിക്കുന്നു we read there പാമ്പായ പിശാചിനെ അലടിയ തള്ളിയിട്ട് കളഞ്ഞു that the serpent of old the devil satan has been brought down അപ്പോൾ സ്വർഗ്ഗത്തിലെ ശബ്ദം കേൾക്കാ you can hear from heaven തന്റെ ദൈവമക്കളെ രാപ്പകൽ കുറ്റം വിധിച്ച അപവാദിയെ തള്ളിയിട്ടല്ലോ that the accuser is cast out എങ്ങനെ അവരെ ജയിച്ചത് how did he overcome them വെളിപ്പാട് 12:7-11 വാക്യം we can see that there ഇന്ന് പകൽക്കാലം പിശാചിന്റെ വഞ്ചന അകത്തുണ്ടെങ്കിൽ if you have the deception of satan in you പാമ്പിന്റെ സ്വഭാവം അകത്തുണ്ടെങ്കിൽ if you have the behavior of snake in you എങ്ങനെ നാം ഇതിനെ ജയിക്കണം how can you overcome it മൂന്ന് കാര്യങ്ങൾ ഇവിടെ പറയുന്നു there it says three things ഒന്ന് അവർ കുഞ്ഞാടിന്റെ രക്തം Oh, by the blood of the lamb. രണ്ട് തങ്ങളുടെ സാക്ഷ്യ വചനം നിമിത്തം. By the word of the testimony. മൂന്ന് ജീവപര്യന്തം അവർ പ്രാണനെ സ്നേഹിച്ചില്ല. And for all of their life they did not love their life. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. These are the three things we need. യേശുവിന്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ചോണം. We need to be washed by the blood of the lamb. പാപം ഓർമ്മ വന്നാൽ. If there is a sin. അനുതപിച്ച് നിലവിളിച്ച് കരഞ്ഞേറ്റു പറഞ്ഞോണം. Confess and cry out to the Lord. കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ
താങ്കി ആലക്കി വെളുപ്പിച്ചോണം. All of our clothes need to be washed white by the blood of the lamb. രണ്ട് ജീവിത സാക്ഷ്യം. Second is the word of their testimony. ജീവിത സാക്ഷ്യം കൊണ്ട് വിശുദ്ധ ജീവിതം കൊണ്ട് പിശാചിനെ ജയിക്കാം. By a holy life and our testimony we can overcome the devil. മൂന്ന് ജീവപര്യന്തം അല്ലെങ്കിൽ മരണപര്യന്തം സ്വന്തം പ്രാണനെ പോലെ സ്നേഹിക്കരുത്. And third, we do not need to love our lives giving it up to death. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പാമ്പിനെ ജയിക്കാൻ പറ്റും. That is how you overcome Satan. ഹല്ലേലൂയ പാമ്പ് പോലെ ദാൻ പരാജയപ്പെട്ടതിന്റെ കാരണം. So the first reason Dan was a failure. പാമ്പിന്റെ സ്വഭാവം സർപ്പത്തിന്റെ വഴിയായിരുന്നു അവനെ. Because he had the way of Satan or the way of the snake. വിശദീകരിക്കുന്നില്ല. I am not going forward. രണ്ട് ദാൻ നിത്യത നഷ്ടപ്പെടുത്തിയതിന്റെ രണ്ടാമത്തെ കാരണം. The second reason. മുപ്പ അല്ലെങ്കിൽ മുദ്ര ഏൽക്കാതെ പോയതിന്റെ രണ്ടാമത്തെ കാരണം. The reason he was lost is because. ആവർത്തനം 33:22 വാക്യം. Deuteronomy 33:22. മോശ തന്റെ അന്ത്യമൊഴികൾ പറയുകയാണ്. Here Moses is saying his very last words. ഇസ്രായേലിന്റെ 12 ഗോത്രത്തിനും ആശീർവാദങ്ങൾ കൊടുക്കുകയാണ് മോശ. He is exhorting each one of the 12 tribes. എന്താ മോശ പറയുന്നത്? What is Moses saying? ആവർത്തനം 33:22. ദാൻ ബാലസിംഹമാകുന്നു, അവൻ ബാശാനിൽ നിന്ന് ചാടുന്നു. Dan is a lion's cub, he shall leap from Bashan. One, Danine paambinte swabhavum sarpathinte vazhigalumayirunnu. One, he had the ways of the snake. Avan adine keezhpaduthaanathukonde. Because he could not overcome. Mudrayettavarude kootathil ninnu avan thallappettu poyi. He was lost among those who were sealed. Ivide bhaktanaya pravachakanaya Moshe parayunnu. But here the prophet Moses is saying. Dan vazhiyil Dan oru balasimhama. A lion's cub is what Dan is. Avan Bashanil ninnu chaadunnu. He is leaping from Bashan. മുമ്പിൽ പിമ്പും നോക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവമാണ് സിംഹത്തിന്റേത്. He has a behavior of just leaping without looking behind or in the front. സിംഹത്തിന് അഹങ്കാരമാണ് ഞാൻ മൃഗത്തിന്റെ രാജാവ്. He has the pride that he is the king of the animal. എല്ലാത്തിനെയും കടിച്ചു കീറാനുള്ള ഒരു ആവേശം വ്യഗ്രതയുണ്ട്. He wants to bite up everything. മറ്റു മൃഗങ്ങളെ ഒക്കെ അടക്കി വാഴണമെന്ന ആഗ്രഹം. He wants to rule over the other animals. ഈ സ്വഭാവം മൂലമായിരിക്കാം ദാനിന് മുദ്രയേൽക്കാതെ പോയത്. That is why maybe why Dan could not receive the seal. This is our second behavior trait. നാം ഇങ്ങനൊക്കെ പെരുമാറുന്നുണ്ട്. Because we behave like this. ആർക്കും വഴങ്ങാത്ത കീഴ്പ്പെടുത്താത്ത സ്വഭാവം. We have something that we are not willing to submit to anyone. നമുക്കാണ് തലക്കനം, നമുക്കാണ് മുൻഗണന വേണ്ടത്. We want the priority, we want to be first. എപ്പോഴും എല്ലാവരെയും ഭരിക്കണം അല്ലെങ്കിൽ അവരെ കീഴ്പ്പെടുത്തണമെന്ന ഒരു ആഗ്രഹം. We want to rule over others and suppress others. അല്ലയോ മൂന്ന് യോഹന്നാനിൽ നാം വായിക്കുന്ന പോലെ. Just as we read in 3 John. ദയോത്രിഫോസ് എന്ന ഒരുവൻ ഞങ്ങളെ കൂട്ടാക്കുന്നില്ല. Deotrephus is not paying any attention to us. അവൻ സഭയിൽ പ്രധാനിയാകണം. He wants to be the chief in the church. ബാക്കി എല്ലാവരും തന്റെ കീഴിലാണെന്ന ഒരു ചിന്താഗതി. He wanted everyone else to be under him. മറ്റുള്ളവരെല്ലാം താണവരാണെന്ന ഒരു ചിന്ത. He thought that everyone was beneath him. കൂടപ്രപ്പകളെയും കൂട്ടുകാരെയും കൂട്ടുസഹോദരങ്ങളെയും എല്ലാവരും താഴ്ന്നു കാണുക. To see your fellow brothers, your family less than you. പെരുമാറ്റത്തിലും വാക്കിലും മറ്റുള്ളവരെ പുച്ഛിക്കുക. By your words you make fun of others. മറ്റുള്ളവരെ കടിച്ചു കീറുന്ന സ്വഭാവം. You bite and tear up others അഹങ്കാരവും നിഗളവും നിമിത്തം. But because of pride and ദാനിനോട് ദൂത് പറയുമ്പോൾ, so to Dan he is saying, നിന്റെ ബാലസിംഹത്തിന്റെ സ്വഭാവം മാറ്റണം. You need to change your lion cub behavior. ഈ ബാശാനിൽ നിന്നുള്ള എടുത്തുചാട്ടം മാറ്റണം. You need to stop jumping in Bashan. അതിക്രമിക്കാൻ തയ്യാറായില്ല. If you're not willing to change. യാക്കോബ് 4:6 നാം ഇങ്ങനെ വായിക്കുന്നു. We read that in James 4:6. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. The Lord opposes the proud. അവൻ താഴ്മയുള്ളവർക്ക് കൃപ കൊടുക്കുന്നു. But he gives grace to the humble. ദൈവമക്കളെ സ്വർഗ്ഗം അഹങ്കാരികൾക്കുള്ളതല്ല. The Lord is not for the people that are pride. ദൈവാലോചന ഇന്ന് രാവിലെ പറയുന്നു. Let me tell you the word of God. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ. The ones who have humility is blessed. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. Let your meekness be known to all. യാക്കോബ് കൊടുത്ത വചനങ്ങളും. The words of Jacob. മോശം ഒഴിഞ്ഞ ദൈവിക ദൂതുകളും. And the words of Moses. അതാത് സമയത്തെ ഏറ്റെടുക്കേണ്ടതിനു പകരം. Instead of receiving it in his life. ദാൻ അവഗണിച്ചതുകൊണ്ട്. Because Dan refused it. നിത്യതയിലേക്കുള്ള പ്രവേശന ലിസ്റ്റിൽ ദാനിന്റെ പേര് ഉൾപ്പെട്ടില്ല. He was not included in the list to heaven. He was left behind. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു. Let me say this morning. പ്രിയരെ കൈവിടപ്പെട്ടു പോകരുത്. Don't be left behind. ദൈവമക്കളെ ഒടുവിൽ കൈവിടപ്പെട്ടു പോകരുത്. Children of God, don't be left behind. ഓ ദൈവാശ്രയത്തെ ജീവിക്കൂ. Oh, pay attention to the word of God. ദൈവസ്നേഹത്തെ ജീവിക്കൂ. Live in his love. വിനയത്തോടെ ജീവിക്കൂ. Live in humility. മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരെന്നെണ്ണൂ. Consider others greater than yourself. ദൈവസന്നിധിയിൽ താഴ്മയോടെ ജീവിക്കൂ. Oh, live in his presence with meekness. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കടിച്ചുകീറുന്ന വാക്കുകൾ ഉപയോഗിക്കരുത്. Oh, don't use words when you speak to others. മറ്റുള്ളവരെ അവഗണിക്കുന്ന പെരുമാറ്റങ്ങൾ അവസാനിപ്പിക്കൂ. Stop making fun of others and humiliating them. കായിനെ പോലെ വാടിയ
മുഖവും ലാബാനെ പോലെ വീർത്ത മുഖവും നമുക്ക് പാടില്ല. We don't need faces that are blown up with pride. We should not have the face, fallen face or swollen face. ഇങ്ങനെയുള്ള മുഖം നമുക്ക് പാടില്ല. We don't need a fallen face or a swollen face. കയ്യനെ പോലെ മറ്റുള്ളവരെ കാണുമ്പോൾ മുഖം മാറരുത്. Oh, like Cain, our face should not be saddened. ലാബാനെ പോലെ ഇടയ്ക്കിടയ്ക്ക് മുഖം വീർപ്പിച്ച് കാണിക്കരുത്. Like Laban, we should not have a face that's swollen up. സൗമ്യതയോടെ ജീവിക്കണം. But with humility we need to live. ഇല്ലെങ്കിൽ സ്വർഗരാജ്യം സ്വർഗയാത്ര ഒരു സ്വപ്നമായി മാറും. Otherwise we cannot only dream of the kingdom of God. യാത്രയാണിത് ഞാൻ നടപ്പത് എന്ന് പാടിയിട്ട്. After singing that we are on that journey. സിയോൺ സഞ്ചാരി ഞാൻ എന്ന് ഓടി പാടിയിട്ട്. After singing that I am on my journey. അക്കരനാടിന്റെ വക്കത്തുമ്പോൾ യോർദാന്റെ വക്കത്തുമ്പോൾ. When you get to the side of Jordan. മുദ്രയേൽക്കാത്തവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട് തള്ളപ്പെട്ടു പോകും. Oh, you will be taken as the one that does not have the seal. കൈവിടപ്പെട്ടു പോകരുത്. Oh, don't be lost. ദാൻ കൈവിടപ്പെട്ടു പോയതിന്റെ മൂന്നാമത്തെ കാരണം. The third reason that Dan was left behind. ന്യായാധിപന്മാർ 5:17. In Judges 5:17. ഒന്ന് സർപ്പവിഷവും മലലിയ പാമ്പിന്റെ സ്വഭാവവും അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. One, he had the behavior of serpents. രണ്ട് ബാലസിംഹത്തെ പോലെ എടുത്തു ചാടുന്ന അഹങ്കാരത്തിന്റെ പ്രതീതി ഉണ്ടായിരുന്നു. Second, he had the pride like the ones of a lion cub. മൂന്ന്, എന്തുകൊണ്ടാണ് മലലിയ ദാൻ കൈവിടപ്പെട്ടു പോകാൻ കാരണം. The third reason Dan was forsaken. ന്യായാധിപന്മാർ 5:17. Judges 5:17. നമ്മൾ ഇവിടെ വായിക്കുന്നു, ദാൻ കപ്പലുകൾ കരികെ താമസിക്കുന്നത് എന്ത്? Dan, he lived among the ships. ഇസ്രായേൽ ജനം കനാനിയ രാജാവായ യാബീനുമായി നിരന്തരം യുദ്ധത്തിലായിരുന്നു. The Israelites were always in battle. തനിക്ക് കരുത്തനായ ഒരു സേനാപതി ഉണ്ടായിരുന്നു, സീസർ എന്ന പേര്. There was a good warrior with him, Caesarea. 900 ഇരുമ്പ് രഥങ്ങളുമായിട്ടാണ് അവൻ യുദ്ധത്തിന് വരുന്നത്. He would come to battle with a lot of chariots. ഇസ്രായേൽ മക്കളെ തുടർമാനമായി ഞെരുക്കുമായിരുന്നു. He would beat the people of Israel. യുദ്ധത്തിന്റെ സമയത്ത് എല്ലാ ഇസ്രായേൽ മക്കളും ഗോത്രം ഗോത്രമായി ഒരുമിച്ച് പോകണം. All of the tribes would go into battle. എല്ലാവരും ഭയപ്പെട്ടിരിക്കുമ്പോൾ, as everyone is afraid, ഒടുവിൽ ദെബോര എന്നൊരു പ്രവാചികയുടെ നേതൃത്വത്തിൽ, in the lead of Deborah the prophetess, ബാരാക്കും കൂടെ ചേർന്ന്, with Barak, യുദ്ധം ചെയ്ത് യാബീനെയും സീസരയെയും തോൽപ്പിച്ചു. They beat Yabin and Caesarea. ആ തോൽവിയൊക്കെ കഴിഞ്ഞിട്ട്, അവരെ ജയിച്ചു കഴിഞ്ഞിട്ട്, after getting that victory, ദെബോര എന്ന പ്രവാചകി, Deborah the prophetess, ബാരാക്കും ചേർന്ന് ഒരു പാട്ട് പാടി. And Barak sang a song together. ദെബോരയുടെ പാട്ട് എന്നറിയപ്പെടുന്ന, it is a song of Deborah. യുദ്ധത്തിന് പോയവരെ പ്രശംസിക്കുന്ന, that took the pride in the people that went to battle. അവിടെ വെളിപ്പെട്ട് വന്ന ദൈവിക കരത്തെ ഹല്ലേലൂയ ഓർത്ത് നന്ദി പറയുന്ന, and to give thanks to God who gave them victory. മനോഹരമായ ഒരു പാട്ടാണ് ഹല്ലേലൂയ ജഡ്ജസ് ന്യായാധിപന്മാർ 5:13. In Judges 5 we see Deborah's song. അതിന്റെ 13 മുതൽ 18 വരെ ഞാൻ പറഞ്ഞു പോകാം. 13-18 let me say. അന്ന് ശ്രേഷ്ഠന്മാരുടെ ശിഷ്ടവും പടജനവും ഇറങ്ങി വന്നു, വീരന്മാരുടെ മധ്യേ യഹോവയും എനിക്കായി ഇറങ്ങി വന്നു. Oh, down marched the remnant of the noble, the people of the Lord marched down. ഇനി ഞാൻ പറഞ്ഞു പോകാം, എബ്രയേലിൽ നിന്ന് അമാലേക്കും വേരുള്ളവരും ബെന്യാമിനെ നിന്റെ പിന്നാലെ നിന്റെ സമൂഹത്തിൽ നിന്ന് മാഗീരിൽ നിന്ന് അധിപന്മാരും സെബുലൂനിൽ നിന്ന് നായകതണ്ണന്മാരും വന്നു. ഇസഹാക്കറിനെ അവിടെ കാണാം, ഹല്ലേലൂയ. രൂബേൻ അവിടെ ഉണ്ട്, അവിടെ മനോനിർണയങ്ങൾ, അവിടെ നല്ല ഡിസ്കഷൻ ഒക്കെ നടത്തുകയാ. രൂബേൻ 16 വാക്യം, ആട്ടിൻകൂട്ടങ്ങൾക്കെതിരെ കുഴൽ കേൾപ്പിപ്പാൻ ഒക്കെ പാർക്കുന്ന ആൾക്കാരെ കാണാം. രൂപേന്റെ നീർച്ചാലികൾക്കെതിരെ മനോ നിർണയങ്ങൾ ഉണ്ടായി. അതിന്റെ 17 വാക്യം, ബാക്കിയെല്ലാം വിട്ടിട്ട് ഞാൻ വായിക്കുക. അതിന്റെ 17 വാക്യം വരുമ്പോൾ, ദാൻ കപ്പലുകൾ കരികെ പാർക്കുന്നത് എന്ന്. In verse 17 we see Dan, he stayed with the ships. യുദ്ധത്തിന് പോകാൻ ആള് നോക്കിയപ്പോൾ, when people were ready to battle, രൂബേൻ ഗോത്രം വന്നു, രൂബേൻ came, ബെന്യാമിൻ ഉണ്ട്, ബെഞ്ചമിൻ came, സെബുലൂൻ ഉണ്ട്, നഫ്താലി ഉണ്ട്, സെബുലൂൻ and നഫ്താലി came, ഇസ്സഖാർ ഒക്കെ ചുറു ചുറുക്കോടെ വരുന്നുണ്ട്. ഇസ്സഖാർ is coming. 18 വാക്യം വളരെ രസകരമാണ്. Verse 18, സെബുലൂൻ പ്രാണനെ ത്യജിച്ചാ പോരാടുന്നത്. സെബുലൂൻ risked their lives to death. നഫ്താലി പോർക്കള മേട്ടിൽ തന്നാണ്. നഫ്താലി was in the heights of the field. പ്രാണനെ വെറുത്ത് തെളിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്നത്. They risked their lives to battle. നാ പ്രിയ സഹോദരൻ ദാനെ നോക്കിയാ. But look at Dan. പുള്ളി കപ്പലിനരികെ തന്നെ ഉണ്ട്. He staying in a ship. ദാൻ കപ്പലിനരികെ തന്നെ പാർത്തു. Dan lived in a ship. അനേകർ പ്രാണനെ തെളിച്ച് പോരാടുമ്പോൾ, many are battling for their life. നോക്കൂ, അനങ്ങാതിരുന്ന് ഉല്ലസിക്കുന്ന ദാൻ. But Dan is living in pleasure. മലയാളത്തിൽ നമ്മൾ ഇങ്ങനെ വായിച്ചത്, here it's saying, ദാൻ കപ്പലുകൾ കരികെ പാർത്തു. Dan lived among the ships. അതിന്റെ പല ഇംഗ്ലീഷ് വേർഷൻ നോക്കി. I looked at many of the English versions. അർത്ഥങ്ങൾ ഒത്തിരി ഒത്തിരി അല്ലെങ്കിൽ ആഴത്തിലേക്ക് പോകുകയാണ്. There are many meanings behind it. King James version നമ്മൾ ഇങ്ങനെ വായിക്കുന്നത്, King James we read, Dan remained in ship. Dan remained in the ships. ദാൻ കപ്പലിനകത്ത് തന്നെ പാർത്തു. He remained inside the ships. NIV നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, and NIV we read, why did Dan linger by the ships? Why did Dan linger by the ships? നാം ആ പദം ഇന്ന് പകൽക്കാലം പ്രസംഗത്തിൽ കേട്ടതാണ്. We have heard this morning. എന്തുകൊണ്ടാണ് ദാൻ സമയം കഴിഞ്ഞിട്ടും കപ്പലിനെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്? Why is he during the time of battle staying in a ship?
Living Bible പറയുന്നത്, the Living Bible says, why did Dan remain in his ship? Why did Dan remain in his ship? Dan എന്താ ഈ കപ്പലിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാത്തത്? Why does he not get out of his ship in battle? മൂന്നാമത്തെ കാരണം ഇതായിരിക്കാം. This could be the third reason. അനേകർ പ്രാണനെ ത്യജിച്ച് പോരാടുമ്പോൾ, when many are risking their lives to death, we are lingering around the things of this world. We are lingering on the things of this world. ഈ ലോകത്തിന്റെ കാര്യങ്ങളുമായി ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. We are lingering on the things of the flesh. യാത്ര കഴിഞ്ഞാൽ വീട്ടിൽ പോകണം. Oh, after journey we need to go home. ആഘോഷത്തിന് സമയമുണ്ട്, എല്ലാത്തിനും സമയമുണ്ട്. There is a time for celebration, yes. പക്ഷേ ജീവിതം മുഴുവൻ അങ്ങോട്ട് ലോകത്തിന്റെ ആഘോഷമാക്കി മാറ്റിയിട്ട്. But if you are just living for the ways of the world. ആ കാര്യത്തിന് അലസരായിരുന്നാൽ. If you are not paying any attention to the spiritual things. പ്രാണനെ ത്യജിച്ച് ശത്രുവിനെതിരെ പോരാടുമ്പോൾ. When many are risking their lives against the enemy. ദൈവമക്കളെ, അനേകരല്ലേ നിന്നയും പീഡയും സഹിച്ച് ദൈവത്തിന് വേണ്ടി അധ്വാനിക്കുമ്പോൾ. When many are working for the Lord suffering ridicule. അനേകർ വിശ്വാസത്തിനും വിശുദ്ധിക്കും വേണ്ടി വില കൊടുക്കുമ്പോൾ. When many are paying the price for holiness. അനേകർ പ്രാർത്ഥനയിലും ഉപവാസത്തിലും സമയം ചെലവഴിച്ച് മധ്യസ്ഥത അണയ്ക്കുമ്പോൾ. When many are interceding in prayer. അനേകർ അല്ലേ സുവിശേഷത്തിന് വേണ്ടി ഓടുമ്പോൾ. When many are running for the gospel. നാം അലസരായിരിക്കുന്നുണ്ടോ? Oh, are we wayward? ദാനേ പോലെ നാം അലസരായിരിക്കുന്നുണ്ടോ? Are we not woke? നെഹെമ്യാവിന്റെ പുസ്തകം 3:5 ഇങ്ങനെ വായിക്കുന്നത്, മതിലിന്റെ പണി നടക്കുക, വലിയതും വിശാലമായ വേലയാ, അവിടെ എഴുതിയിരിക്കുന്നു, അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല, ദൈവകാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞിരുന്നത് കൊണ്ട്, ബിക്കോസ് ദേ വുഡ് നോട്ട് ഡു ദ വർക്ക് ഓഫ് ദ ലോർഡ്, സമയത്ത് ആലസനായിരുന്നത് കൊണ്ട്, ഡ്യൂറിംഗ് ദ ടൈം ഓഫ് ബാറ്റിൽ ദേ വർ ഉല്ലാസത്തിന് വേണ്ടി സമയം ചെലവഴിച്ചത് കൊണ്ട്, ദേ ജസ്റ്റ് വാണ്ടഡ് ടു പാർട്ടി, ആത്മീയ വിഷയത്തിൽ കൈത്താങ്ങൽ കൊടുക്കേണ്ട സഹോദരന്മാരുടെ അടുക്കൽ പോകാഞ്ഞതുകൊണ്ട്, ബിക്കോസ് ദേ വുഡ് നോട്ട് ഗോ ആൻഡ് ഗിവ് എ ഹാൻഡ് ഓഫ് സപ്പോർട്ട് ഇൻ ദ മിനിസ്ട്രി, ദാൻ മുദ്രയേറ്റവരുടെ കൂട്ടത്തിൽ തള്ളപ്പെട്ടു പോയി, ദാൻ വാസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദ വൺസ് ദാറ്റ് അച്ചീവ്ഡ് ഇറ്റർണിറ്റി, ദൈവമേ, ആഹളം ധ്വനിക്കുമ്പോൾ, വെൻ ദ ട്രംപറ്റ് സൗണ്ട്സ്, നാമും കൈവിടപ്പെട്ടു പോകരുത്, ആർ വി ഗോയിങ് ടു ബി ലെഫ്റ്റ് ബിഹൈൻഡ്, യിർമ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, ജെറമയ ദ പ്രൊഫറ്റ് സേഡ്, യിർമ്യാ 38:10, ജെറമയ 38:10, യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ, കർസ്ഡ് ഈസ് ദ വൺ ഹു ഡസ് ദ വർക്ക് ഓഫ് ദ ലോർഡ് without a full heart. യഹോവയുടെ പ്രവൃത്തി ഉദാസീനതയോടെ ചെയ്താൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരാ. If you are truly cursed if you don't do the work of the Lord. ശരി പ്രിയദൈവ മക്കളെ. Oh, let me tell you children. ഉത്സാഹത്തിൽ മടുപ്പില്ലാതെ. Oh, without having lacking the zeal. ഏരിയുള്ളവരായി. Oh, with the zeal of the Lord. കർത്താവിനെ സേവിപ്പിക്കണം. We need to have the കൂട്ട് സഹോദരങ്ങൾക്ക്. To love our brothers. വേണ്ട കൂട്ടും കൂട്ടായ്മയും കൊടുക്കണം. To give fellowship to others. അലസത വെടിഞ്ഞു മുന്നോട്ട് പോകണം. We need to be woken up this morning. ഈ ലോകത്തിന് ചുറ്റും ചുറ്റിപ്പറ്റി നിൽക്കരുത്. Not looking after your own things. വീണ്ടും ആവർത്തിക്കുന്ന ലോത്തിനോടും കുടുംബത്തോടും പറഞ്ഞതുപോലെ. Just like I was spoken to Lot. ഹല്ലേലൂയ. ഈ പ്രദേശത്തെങ്ങും നിൽക്കരുത്. Don't stay in this place. നമുക്ക് ഇവിടെ നിലനിൽക്കുന്ന നാടില്ല. We don't have a permanent city here. നമുക്ക് ഇവിടെ നിലനിൽക്കുന്ന വീടില്ല. We don't have a permanent home. നമുക്ക് ഓടിയെത്തുവാൻ ഒരു പർവതമുണ്ട്. We have a mountain to run to. ആയിരമായിരം വിശുദ്ധന്മാർ വസിക്കുന്ന. Thousands of saints live there. ദൈവമുണ്ട്, പുത്രനുണ്ട്, ആത്മാവുണ്ട്. We have a God, a Son and the Holy Spirit. ഹാബേലിന്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാ രക്തമുള്ള സിയോൻ പർവതം. We have a Mount Zion that is precious. അക്കരെ നാട്ടിലേക്കുള്ള യാത്ര നടക്കുമ്പോൾ. As the people are traveling for the other shore. പോരാടി ജയിക്കേണ്ട സമയത്ത്. We need to battle against the devil. അലസരായി മയങ്ങി ഉറങ്ങിയും ഇവിടെ നിൽക്കരുത്. Oh, don't be slumbering and sleeping. ഈ ലോകത്തിന്റെ ഉല്ലാസങ്ങളുടെ മുമ്പിൽ നമുക്ക് ഇറങ്ങി പോകരുത്. Don't go after the things of the world. നാല് Why could Dan have lost his zeal? One, he had the behavior of a serpent or a viper. Second, he would jump out like a lion cub. Third, at the time he should be praying, he is slumbering and not doing the work of the Lord. Fourth, Judges 18:16 വാക്യങ്ങൾ. Judges 18:16 onwards. ഞാൻ വായിച്ചു പോകുന്ന യുദ്ധസന്നരായ ദാനിയർ 600 പേരും വാതിക്കൽ നിൽക്കുക. ദേശം ഒറ്റ നോക്കാൻ പോയിരുന്നവർ 5 പേരും അകത്ത്. ദാന് പോയ കാര്യമാണ് പറഞ്ഞ യുദ്ധത്തിന്. കൊത്തുപണിയായ വിഗ്രഹം കണ്ടപ്പോൾ ഏഫോദും ഗ്രഹബിംബവും ഒക്കെ വാർപ്പുപണിയായ വിഗ്രഹം എടുത്ത് പുരോഹിതന്മാരുടെ അടുക്കെ കൊണ്ടുവന്നു. പുരോഹിതനടുക്കെ കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നീ വന്നിട്ട് ഇവിടെ ശുശ്രൂഷ ചെയ്യണമെന്ന്. പുരോഹിതന്മാർ പറഞ്ഞു, ഇതൊക്കെ വിഗ്രഹമല്ലേ, നമ്മളത് ചെയ്യത്തില്ല.
ദാൻ എന്ന ഗോത്രം നിർബന്ധിച്ച് പുരോഹിതന്മാരെ കൊണ്ട് വിഗ്രഹത്തിന്റെ മുമ്പിൽ യാഗം കഴിപ്പാനും ശുശ്രൂഷിക്കാനും നിർബന്ധിച്ചു. The tribe of Dan were people that would serve false idols and would force the Levites to minister with them. ദാൻ ഒരു വിഗ്രഹാരാധിയായി മാറി. He became an idolater. നാലാമത്തെ അവന്റെ ദോഷം അതായിരുന്നു. So this was the fourth quality of Dan. ജീവനുള്ള ദൈവത്തെ മറന്നിട്ട്. He had forgotten the living God. ലോകത്തിന്റെ എല്ലാ മോടിയും ധാടിയും ഉള്ള കൊച്ചു ഇമേജുകൾക്ക് മുമ്പിൽ തലവണക്കാൻ തുടങ്ങി. He started to bow down to the images of the world. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും വിഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. We have idols in our life as well. ദൈവത്തിന്റെ സ്ഥാനം മറ്റു പലതും കവർന്നു കഴിഞ്ഞു. Many things have taken the place of God in our lives. ദാതാവിനേക്കാൾ ദാനത്തെ നാം സ്നേഹിച്ചു. We are loving the gift more than the gifter. ദൈവം നമുക്കെല്ലാം തന്നതു. The Lord is the one that gifted us everything. But when we got the gift, അനുഗ്രഹിച്ചവനേക്കാൾ അനുഗ്രഹത്തിന്റെ മുമ്പിൽ നാം വണങ്ങാൻ തുടങ്ങി. We started to bow down to the things he gave us more than the one that gave it to us. ദൈവത്തെക്കാൾ കുടുംബത്തെ സ്നേഹിക്കരുത്. We should not love the family more than the Lord who gave it to us. തലമുറയെ തന്ന ദൈവത്തെക്കാൾ തലമുറയെ അല്ലേ വണങ്ങരുത്. We should not bow down to our children who the Lord gave to us. ഇന്ന് പകൽക്കാലം ഏതെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ സ്ഥാനം കവരുന്നെങ്കിൽ, if anything is taking the place of God in your life, അതിനോട് യാത്ര പറയണം. Say goodbye to that. അല്ലെങ്കിൽ അക്കരെ നാട്ടിലേക്കുള്ള യാത്രയിൽ മുദ്രയേൽക്കാതെ പോകും. Otherwise you will not be receiving the seal to enter the eternal life. ക്രിസ്ത്യാനിയായി ജീവിച്ചിട്ട്, after being a Christian, വിശ്വാസി എന്ന് അഭിമാനിച്ചിട്ട്, after saying you are a believer, പെന്തക്കോസ്തുകാരൻ എന്ന് ഉറക്കെ പറഞ്ഞിട്ട്, after saying you are a Pentecostal believer, ഒടുവിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോകരുത്. Oh, if you are left behind at the coming of the Lord, എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോകുകയാണ്. As I'm closing my words, വിഷം ചീറ്റുന്ന പാമ്പിന്റെ സ്വഭാവം ഇന്ന് പകൽ നമുക്ക് വലിച്ചെറിയാം. Can we throw away the behavior of the viper? കടിച്ചുകീറുന്ന അഹങ്കാരത്തിന്റെ സിംഹത്തിന്റെ പ്രകൃതികളോട് നമുക്ക് യാത്ര പറയാം. Can we say goodbye to the pride that makes us like the lion cub? ദൈവിക വിഷയത്തിലുള്ള ആലസ്യതയും ആലസ്യവും നമുക്ക് പുറത്തെറിയാം. Can we throw away the slumber in when it comes to the things of God? ദൈവത്തെക്കാൾ മറ്റു പലതിനെയും സ്നേഹിക്കുന്നത്, മറ്റു പലതിനും മുൻതൂക്കം കൊടുക്കുന്നത് ഇന്ന് പകൽക്കാലം വലിച്ചു പുറകോട്ടെറിയാം. Can we throw away the idols that takes more importance than God in our life? ദൈവത്തിന്റെ സ്ഥാനത്ത് മറ്റെന്തെങ്കിലും പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ, if you have given priority to anything other than God, ഇന്ന് പകൽക്കാലം എന്താ നിങ്ങളുടെ ജീവിതത്തിൽ വലുതെന്ന് കണ്ടുപിടിച്ചാട്ട്. You need to understand what is big in your life. ദൈവത്തിന്റെ സ്ഥാനത്തൊന്നും വരരുത്. Let nothing come in the place of God. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിങ്ങൾക്കുണ്ടാകരുത്. The Lord said that you should not have any other gods. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ. No other gods before me. ഓ ബിംബങ്ങൾ മാത്രമല്ല. Not just idols. നിങ്ങളുടെ പ്രാർത്ഥനാ സമയം മലളിയ മറ്റു പലതും കവർന്നെങ്കിൽ അത് വിഗ്രഹമാണ്. If your time of prayer is taken by some other things, that is an idol. ധനത്തിന്റെ ഇച്ഛ കൂടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വിഗ്രഹമാണ്. If you are going after wealth, that is your idol. ഇന്ന് പകൽക്കാലം നമുക്ക് മടങ്ങി വരാം. Can you come back? നമ്മുടെ ഹല്ലേലൂയ സ്വഭാവങ്ങൾക്കൊരു മാറ്റം വരുത്താം. Let us change our behavior. മുദ്രയേറ്റവരുടെ കൂട്ടത്തിൽ കൈവിടപ്പെട്ടു പോകരുത്. Oh, let us not be lost among those who are sealed. യേശു വരാറായി. Our Lord is coming back. പാമ്പിന്റെ സർപ്പത്തിന്റെ വിഷം ചീറ്റുന്ന സ്വഭാവങ്ങൾ വലിച്ചെറിയൂ. Oh, throw away the behavior of the viper. ഹല്ലേലൂയ അഹങ്കാരത്തിന്റെ സിംഹത്തിന്റെ സ്വഭാവങ്ങൾ വലിച്ചെറിയൂ. Throw away the behavior of pride. അലസതയും ആലസ്യവും വലിച്ചെറിയൂ. Throw away the slumber and sleepiness. ദൈവത്തെക്കാൾ മറ്റൊന്നിനെയും സ്നേഹിക്കരുത്. Oh, don't love anything more than God. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കൂ. Give your first place to God. അല്ലെങ്കിൽ നാമും കൈവിടപ്പെട്ടു പോകും. Otherwise you will also be left behind. ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Let me close my words. കൈവിടപ്പെട്ടു പോകരുത്. Don't be left behind. കൈവിടപ്പെട്ടു പോകരുത്. Don't be left behind. പ്രിയൻ വേഗം വരും നിത്യരാജാവായി. Oh, our Lord is coming back as the eternal king. അതെ കാന്തയെ ചേർക്കുവാൻ. To take away his bride. ഒരുങ്ങിടുക പ്രിയജനമേ. Oh, prepare yourselves, children of God. യേശുവിനെ സ്വീകരിപ്പാൻ. To receive your Lord. യേശു വരാറായി. Our Lord is coming back. കാലമാസന്നമായി. Oh, his time is coming. ഹല്ലേലൂയ കൈവിടപ്പെട്ടു പോകരുത്. Don't be left behind. ഇന്ന് വചനം കേട്ട എല്ലാവരോടും ഞാൻ പറയുന്നു. Let me tell everyone that heard the word. ഈ സ്വഭാവങ്ങൾ ഉണ്ടെങ്കിൽ, if you have this behavior, യേശു പറഞ്ഞു ഉപേക്ഷിക്കൂ, നിങ്ങൾക്ക് കരുണ ലഭിക്കും. Oh, ask for forgiveness and forsake it. തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് ഓടൂ. You will receive grace and go forward. വിശ്വാസ യാത്രയിൽ ഉപ്പു തൂണുകളായി പോകരുത്. Don't be a salt pillar looking backwards. നമുക്ക് ഓടാൻ ഒരു ലക്ഷ്യമുണ്ട്. We have an aim. നമുക്കൊരു പോകാൻ ഒരു ദൂരമുണ്ട്. We have a place to go. ഒടുവിൽ പൗലോസിനോട് ചേർന്ന് പറയണം. Oh, can we say like Paul? എന്റെ യാത്ര അല്ലെങ്കിൽ ജീവിതം ഒരു പാനീയയാഗമായി തീരുന്നു. My life is being poured out like a drink offering. എന്റെ തല അറുക്കപ്പെട്ടാലും, even though my hair is cut, ഞാൻ ഈ മണ്ണിൽ നിന്ന് മാറ്റപ്പെട്ടാലും, even though I leave the earth,
ഞാൻ പ്രസംഗിച്ച വചനം പ്രസംഗിക്കുന്ന ആയിരങ്ങൾ ഉണ്ടാകും. There will be thousands who preach the same word I preach. ഞാൻ അഭിമാനത്തോടെ പറയുന്നു. Let me say with pride. നല്ല പോർപ്പരുതു. I have fought the fight. ഓട്ടം തികച്ചു. I have kept the race. വിശ്വാസം കാത്തു. And I've kept the faith. നീതിയുടെ കിരീടം എനിക്കായി കാത്തിരിക്കുന്നു. And now the crown of righteousness is waiting for me. നീറോയുടെ വാളിന് തട്ടി മാറ്റുവാൻ കഴിയാത്ത. Oh, Nero's sword cannot destroy it. റോമാ ഗവൺമെന്റ് പീഡകൾ കൊടുക്കുവാൻ കഴിയാത്ത. Oh, Roman government cannot destroy it. പദ്ധതികൾക്ക് തറക്കുവാൻ കഴിയാത്ത. The power of Satan cannot destroy it. നിത്യതയ്ക്കായി ദൈവം എന്നെ മുദ്രയിട്ടിരിക്കുന്നു. The Lord has sealed me for eternal life. കൈവിടപ്പെട്ടു പോകരുത്. Don't be losing out on it. ചേർന്ന് പാടി നമുക്ക് ദൈവത്തെ ആരാധിക്കാം. Can we sing together? പ്രിയ ലോകമരും നിത്യരാജാവാ. Hallelujah. ആത്മാവിൽ പാടി. പ്രിയൻ വേഗം വരും നിത്യ രാജാവായി തന്റെ കാന്തയെ ചേർപ്പതിനാ പ്രിയൻ വേഗം വരും നിത്യ രാജാവായി തന്റെ കാന്തയെ ചേർപ്പതിനാ ഓരുങ്ങു എന്നെ നി പാതിയെ സ്വീകരിപ്പാൻ തിടുക്കമോടോരോ നാളും ആമേൻ തിടുക്കമോടോരോ നാളും മനമേനിൻ പാതിയെ സ്വീകരിപ്പാൻ തിടുക്കമോടോരോ നാളും തിടുക്കമോടോരോ നാളും യേശുവേ See you.
സ്വർഗപിതാവേ, ഇന്ന് വിശുദ്ധ പകൽ കാലം ഞങ്ങളെ അങ്ങേ ആരാധിപ്പാനും സേവിപ്പാനും ഒരുക്കുന്ന നല്ല അവസരങ്ങൾക്ക് ആയിഷ്ടം. ആലയത്തിൽ കടന്നു വരുവാൻ കഴിഞ്ഞില്ലെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ മീഡിയയിൽ കൂടി കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും ദൈവവചനം ശ്രദ്ധിപ്പാനും കർത്താവ് ഞങ്ങൾക്ക് ഭാഗ്യാവസരം തന്നല്ലോ. ഈ ആരാധന അനുഗ്രഹമാക്കി നടത്തി തന്ന ദൈവത്തിന് എല്ലാം മഹത്വം അർപ്പിക്കുന്നു. കർത്താവ്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന പ്രിയ കുഞ്ഞുങ്ങൾക്കായി സഭയുടെ കർത്താവ് എക്സിക്യൂട്ടീവ്സിനൊക്കെ ആയി സ്തോത്രം. എല്ലാ ദൈവമക്കളെയും പ്രാർത്ഥനാ സഹായികളെയും ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും കർത്താവ് പ്രതിഫലം കൊടുക്കണമേ. ഇന്ന പകൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനങ്ങൾക്കായി സ്തോത്രം. ലോകത്തിൻ്റെ ഭാര്യ ഓർത്തുകൊള്ളുക സ്തോത്രം. അല്ലേലൂയ. ദൈവദൂതൻ കൈക്കു പിടിച്ച് പുറത്തിറങ്ങിയിട്ടും അക്കരെ നാടെത്തുവാൻ കഴിയാതെ കർത്താവെ ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയ ആത്മീയം പോലെ ഞങ്ങളുടെ ആത്മീയജീവിതം ആകാതിരിക്കേണ്ടതിന് അത് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ച് കേട്ടല്ലോ. ദാനെ പോലെ ദൈവത്തിൻ്റെ ആലോചന പലവട്ടം കേട്ടിട്ടും ക്രമീകരണം ജീവിതത്തിൽ വരാതെ വണ്ണം കറങ്ങി കർത്താവെ, ഈ ഭൂമിയുടെ നന്മയുടെ മുമ്പാകെ ഞങ്ങൾ തലകുമ്പിട്ടതുകൊണ്ടും ഞങ്ങൾക്ക് വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താത്ത കൊണ്ടും ഒടുവിൽ മുദ്രയേറ്റവരുടെ കൂട്ടത്തിൽ ആത്മാവ് മർത്യശരീരങ്ങളെ ഉയർപ്പിക്കുമ്പോൾ ഹല്ലേലൂയ ആ ഗണത്തിൽ പെടാതിരിക്കത്തക്കവണ്ണമുള്ള എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇന്ന് പകലിടിയവലോട് പുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ജീവിതം ഞങ്ങളെ സഹായിക്കണം. യേശുവിനാ ജീവിപ്പങ്ങൾ ഒരുക്കിയാട്ടെ. വചനം കേട്ട എല്ലാവർക്കുമായി സ്തോത്രം. സൗഖ്യം കർത്താവായിക്കണമേ. രോഗികൾ ആശ്വസിപ്പിക്കപ്പെടട്ടെ. വിടുതലേറ്റിരിക്കാൻ സ്തോത്രം. ഈ ആഴ്ച ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി തീർക്കണം. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽപ്പാനും നിലകൊള്ളുവാനും ഞങ്ങളെ സഹായിക്കണം. എല്ലാം മഹത്വം കർത്താവിന്, യേശുവിൻ നാമത്തിൽ തന്നെ. ആഹാം. പിതാവാം ദൈവത്തിൻ്റെ വലിയ സ്നേഹവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും തൻ്റെ ജനത്തെ ഐശ്വര്യമായി വഴി നടത്തി മുദ്രയ്ക്കായി ഞങ്ങളെ സൂക്ഷിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കാവലും സഹവാസവും എല്ലാ ദൈവമക്കളോടും പുലോകത്തുള്ള സകല വിശുദ്ധന്മാരോടും കർത്താവിൻ്റെ മടങ്ങി വരവരുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഇന്ന് ആരാധനയിലും ഞങ്ങൾക്ക് ലഭിച്ച ആത്മസന്തോഷത്തിനും സമാധാനത്തിനുമായി നമുക്ക് കരങ്ങളെ ഉയർത്തി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഗോഡ് ബ്ലെസ് യു ഓൾ. താങ്ക് യു. ഹാവ് എ ബ്ലെസ്ഡ് വീക്ക്.